എന്റെ മകൾ അവൾ വെറും ഒരു ദേവദാസ് പെൺകുട്ടിയല്ല. അങ്ങനെ ഒരു പെൺകുട്ടിയായല്ല ഞാൻ അവളെ വളർത്തിയത്. നിധിയാത്ത ഭൂതത്തിനെ പോലെ കാത്തു സൂക്ഷിച്ച കനകമാണ് എന്റെ മകൾ അർത്ഥാന്തന. സൗരഭ്യം വഴിമാറിയ ചീഞ്ഞളിഞ്ഞ മുല്ലപ്പൂവാണെങ്കിൽ അവൾ സൗരഭ്യവും സൗന്ദര്യവും പൂവിട്ടുണരാൻ വെമ്പൽ കൊള്ളുന്ന മുല്ല മലരാണ്. പണമുണ്ടെങ്കിൽ മാത്രം, പണമാണ് മുഖ്യം, മറ്റെല്ലാം രണ്ടാമത് മാത്രം. നിന്റെ മകളുടെ മനസ്സ് കൂടി നീ അറിയണം. അതല്ലേ മകളെ സ്നേഹിക്കുന്ന അമ്മയുടെ മുന്നിലുള്ള നല്ല വഴി. നല്ല വഴി? അങ്ങനെ ഒരു വഴിയുണ്ടോ? എനിക്കറിയില്ല. നല്ലതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഓരോ ശ്വാസവിശ്വാസങ്ങളെയും ചൂടുപടയുമ്പോ ഞാൻ പഠിച്ചു. പണമാണ് സ്നേഹം, പണമാണ് ജീവിതം, പണമാണ് ജീവിതം. പണമില്ലാത്തവർക്ക് ജീവിതവുമില്ല. അവളും പണത്തിന് വേണ്ടി പണത്തിന്റെ വഴി തേടി അമ്മയെ പോലെ ഒരു ദേവദാസിയായി മാറണോ? ഇല്ല, അത് നടക്കില്ല. എന്റെ മകൾ രാജകുമാരിയായി വാഴണം. അവൾക്ക് കുടുംബമുണ്ടാവണം. ആരും പഠിക്കാത്ത, ആരുടെയും വിയർപ്പ് കണ്ടെത്താൻ മനം പുരട്ടാത്ത ഒരു ജീവിതം, സുഗന്ധപൂരിതമായ സൗഭാഗ്യ ജീവിതം. അവളുടെ, എന്റെ മകളുടെ ജീവിതത്തിലൂടെ എനിക്ക് നേടുവാൻ കഴിയാത്തതൊക്കെ എനിക്ക് നേടണം. ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് ഈ സമൂഹത്തെ കൊണ്ട് എനിക്ക് അംഗീകരിപ്പിക്കണം. അതാണ് എന്റെ ജീവിതവ്രതം. അവളുടെ മോഹക്കൂട്ടുകാരനായ തെരുവ് ഗായകന് ശക്തി ഉണ്ടാകും മുൻപ് അവളുടെ മനസ്സ് ഞാൻ മാറ്റിമറിക്കും. ജീവിതം ഉഴുതുമറിക്കും. എന്റെ മോളാണ് അവൾ. അവളിലൂടെ എന്റെ സ്വപ്ന സാമ്രാജ്യങ്ങൾ ഞാൻ പിടിച്ചടക്കും. അതിന് തടസ്സമായി നിന്നാൽ കൊല്ലും, കൊല്ലും. എല്ലാവരെയും ഞാൻ കൊല്ലും. എന്റെ മോള് വിഷമിക്കണ്ട. മനസ്സങ്ങനെ അനാവശ്യ ചിന്തകൾക്ക് മേലെ റാവി പറക്കുന്ന പരുന്താണത്. ഒന്ന് സൂക്ഷിച്ചാൽ പിന്നെ ഒരിക്കലും ദുഃഖിക്കണ്ട. ഈ അമ്മയ്ക്കും മകൾക്കും എല്ലാം മറന്ന് പോയി കൂടുതൽ സുന്ദരിയാകാൻ ശ്രമിക്കുക.
തയ്യാറായി വരുന്നുണ്ട്. വിലയില്ലാത്ത മോഹങ്ങൾ തന്ന പുരുഷനെ പുറത്തേക്ക് എറിഞ്ഞ് വിലപിടിപ്പുള്ള ജീവിത പുരുഷനെ നീ സ്വന്തമാക്കും. ചെല്ലടി. അവൾ പറയുന്നതാ ശരി. നീ ആ തെരുവതിന്റെ അമ്മ വാക്കാം. ഗതിയില്ലാതെയുന്ന പാട്ടുകാരൻ. പണമില്ലാത്തവർ പരസ്പരം ഇഷ്ടപ്പെടുവാൻ പാടില്ല. നിന്റെ അമ്മയുടെ ജീവിതമാണ് അവളുടെ പാഠപുസ്തകം. ആഗ്രഹങ്ങൾ ഒന്നാം ആവശ്യമാണ്. വെറുതെ തോന്നിപ്പോകുന്ന ചില വികാരങ്ങളും ചാപല്യവും. അതിന് പ്രണയമെന്ന രോമന പേര്. നിന്റെ അമ്മയെ നീ സ്നേഹിക്കുക.